ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണാദജി പ്രണാമം. 1136 മാതാജി പ്രണാമം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാം മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം. ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗദാമദായ നരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരുഗളിതം ഫലം സുഖമുഖാദമൃതദ്രസം ഭഗവതം നരോത്തമം ദേവി സരസ്വതി നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നഷ്ടഗീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മധേകബിന്ദോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ മധാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്.
श्रील प्रभुपाद की जय, श्री गुरु महाराज की जय। निताई गौर प्रमानंदे, हरि हरि बोल। हरे कृष्णा। അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സംരംഭം ഗുരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപം സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्णा। प्रणाम माताजी। प्रणाम माताजी। ഹരേ കൃഷ്ണ. ഭഗവാൻ ഒരിക്കലും അവിടെ നടങ്ങല്ലേ മാതാജി? അതെ മാതാജി, അവിടെ തന്നെ. രണ്ടാമത്തെ പാരഗ്രാഫ് മാതാജി, ഭാവാർത്ഥത്തിന്റെ മനസ്സിന്റെ സ്ഥിരത മനസ്സിന്റെ സ്ഥിരത എന്നത് ഭഗവാൻ ഒരിക്കലും തന്റെ വിശാലമായി കണ്ട വ്യതിചലിക്കുന്നില്ല എന്ന് അർത്ഥമാക്കുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഭഗവാൻ ഒരിക്കലും തന്റെ വാഗ്ദാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല എന്നും അർത്ഥമാക്കുന്നു. സംരക്ഷണം ഉറപ്പ് നൽകുന്ന പക്ഷം ഏത് പരിതസ്ഥിതിയിലും അവിടുന്ന് ആ വാഗ്ദാനം നിറവേറ്റുന്നു. അപ്പൊ ഭഗവാൻ നമ്മെ സംരക്ഷണം ഉറപ്പ് നൽകുന്നു, അതുപോലെ വാക്ക് പാലിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധി ആരാണ്? പ്രാമാണികനായ പ്രതിനിധി ഗുരു, ആധ്യാത്മിക ഗുരു. തന്നിൽ നിക്ഷിപ്തമാക്കിയ കർത്തവ്യ നിർവഹണത്തെ ദൃഢനിശ്ചയത്തോടെ ആയിരിക്കും എന്നത് പരിശുദ്ധ ഭക്തന്റെ കർത്തവ്യമാകുന്നു. ബാക്കിയെല്ലാം മുടക്കം കൂടാതെ ഭഗവാനാൽ നിർവഹിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ അല്ലെങ്കിൽ ഗുരു അതിന് സന്നദ്ധനാണ്. ഭഗവാന്റെ ഉത്തരവാദിത്വവും അദ്വിതീയമാണ്. ഭഗവാന്റെ നിയുക്തരായ വിഭിന്ന ശക്തികളാൽ അവിടുത്തെ സർവകർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നതിനാൽ ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വമില്ല. ഭഗവാനെ സേവിക്കാനായിട്ട് ലക്ഷ്മി ദേവി കാവൽ നിൽക്കണം, അതുപോലെ എല്ലാ ദേവന്മാരും ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാൻ കാവൽ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ നിയുക്തരായ വിഭിന്ന ശക്തികളാൽ അവിടുത്തെ സർവകർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നതിനാൽ ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വവുമില്ല. എങ്കിലും തൻ്റെ അതീന്ദ്രിയ ലീലകളിൽ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച് ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷെ തൻ്റെ വ്യത്യസ്ത അതീന്ദ്രിയമായ ലീലകളിലെ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച്, ഇപ്പോ നരസിംഹമായും അങ്ങനെ പല വേഷങ്ങളിൽ തൻ്റെ അതീന്ദ്രിയയിലെ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച് സ്വമേധയാ ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. ബാലനായിരുന്നപ്പോൾ ഭഗവാൻ ഒരു ഇടയന്റെ ഭാഗം അവതരിപ്പിച്ചു. നന്ദമഹാരാജാവിന്റെ പുത്രനായ അവിടുന്ന് സ്വന്തം ഉത്തരവാദിത്തം യഥോചിതമായി നിർവഹിച്ചു. ഒരു ഇടയ ബാലനെ പോലെ ആടിനെ മേയ്ക്കാനായിട്ട് അല്ലെ പശുക്കളെ മേയ്ക്കാൻ അദ്ദേഹം ഗോപന്മാരുടെ കൂടെ പോയി സ്വന്തം ഉത്തരവാദിത്തം യഥോചിതമായി നിർവഹിച്ചു. അതുപോലെ വസുദേവ മഹാരാജാവിന്റെ പുത്രനായി ഒരു ക്ഷത്രിയന്റെ ഭാഗം അവതരിപ്പിച്ചപ്പോൾ രണാവേശമുള്ള, രണം എന്ന് വെച്ചാൽ യുദ്ധത്തിൽ ആവേശമുള്ള ഒരു ക്ഷത്രിയന്റെ എല്ലാ പാടവവും എല്ലാ കഴിവും ഭഗവാൻ പ്രകടിപ്പിച്ചു. മിക്കവാറും എല്ലാ സന്ദർഭങ്ങളിലും ഒരു ക്ഷത്രിയ രാജാവിന് യുദ്ധത്തിലൂടെയോ അല്ലെങ്കിൽ അപഹരണത്തിലൂടെയോ വധുവിനെ കൈവശപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ക്ഷത്രിയ പുത്രിക്ക് തന്റെ ഭാവി ഭർത്താവിന്റെ ശൗര്യത്തെക്കുറിച്ച് ബോധ്യം വരാനായി ഒരു ക്ഷത്രിയൻ തന്റെ ഭാവി വധുവിന് മുന്നിൽ സ്വന്തം പരാക്രമം പ്രദർശിപ്പിക്കേണ്ടതാണ് എന്ന നിലയിൽ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ഈ വിധത്തിലുള്ള പെരുമാറ്റം സ്തുത്യർഹമാകുന്നു. അതാണ് രുക്മിണി ദേവിയെ കൊണ്ടുപോകുന്നത്. ധീരോദ പരമപുരുഷനായ ശ്രീരാമൻ പോലും വിവാഹവേളയിൽ അത്തരം ധീരോദാത്തത പ്രദർശിപ്പിച്ചു. ധനുസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ വില്ലൊടിച്ച് അവിടുന്ന് സർവൈശ്വര്യങ്ങളുടെയും മാതാവായ സീതാദേവിയെ പാണിഗ്രഹണം ചെയ്തു. ശ്രീരാമചന്ദ്രനായി വന്നപ്പോഴും അതുപോലെ തൻ്റെ ബലം കാണിച്ചുകൊണ്ടാണ് സീതാദേവിയെ പാണിഗ്രഹണം ചെയ്തത്. സ്വയംവര ആഘോഷങ്ങളിൽ ക്ഷത്രിയ വീര്യം പ്രദർശിപ്പിക്കപ്പെടുന്നു. അത്തരം പോരാട്ടങ്ങളിൽ യാതൊരു തെറ്റുമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അത്തരം ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും നിർവഹിച്ചു.
ഭഗവാന് 10,000-ത്തിലധികം ഭക്തന്മാരുണ്ടായിരുന്നുവെങ്കിലും ഓരോരുത്തരുടെ കാര്യത്തിലും അവിടുന്ന് പരാക്രമിയായ ഒരു ക്ഷത്രിയനെ പോലെ യുദ്ധം ചെയ്യുകയും അങ്ങനെ ഓരോ പത്നിയെയും സ്വായത്തമാക്കുകയും ചെയ്തു. 16,000 പത്നിമാരെ സ്വന്തമാക്കാൻ 16,000 തവണ യുദ്ധം ചെയ്യുക എന്നത് നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനാൽ മാത്രം സാധ്യമായ കാര്യമാണ്. സാധാരണ ഒരു മനുഷ്യ ജന്മത്തിന് ഇതൊന്നും സാധിക്കില്ല. അതുപോലെ അവിടുത്തെ വിഭിന്ന അതീന്ദ്രിയ ലീലകളിൽ ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ പൂർണ്ണ ഉത്തരവാദിത്തം പ്രകടിപ്പിച്ചു. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാത്തവരാണ് ഭഗവാനെ കളിയാക്കിക്കൊണ്ട് പറയുന്നത്. 14ാമത്തെ ഗുണമായ ജ്ഞാനത്തെ ബുദ്ധി, കൃതജ്ഞത, കാലദേശ വസ്തുക്കളുടെ പരിസ്ഥിതി മനസ്സിലാക്കാനുള്ള ഗ്രഹണശക്തി, സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണ ജ്ഞാനം, ആത്മജ്ഞാനം എന്നിങ്ങനെ 5 ഉപശാഖകളായി വീണ്ടും വിഭജിക്കാം. സ്വന്തം അഭ്യുദയകാംക്ഷികളോട് നന്ദിയില്ലാത്തവർ വിഡ്ഢികൾ മാത്രമാണ്. ഭഗവാന് മറ്റാരുടെയും സഹായത്തിന്റെ ആവശ്യമേ ഇല്ല. കാരണം അവിടുന്ന് സ്വയം പരിപൂർണനാണ്. എങ്കിലും സ്വഭക്തരുടെ കലർപ്പറ്റ സേവനത്താൽ നേട്ടമുണ്ടായതുപോലെ ഭഗവാൻ അവണ്ണം സ്വയം കരുതുന്നു. എന്താണ്? സ്വഭക്തരുടെ കലർപ്പറ്റ സേവനത്താൽ. ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ഈ അതീന്ദ്രിയ സേവനങ്ങളെ മനസ്സിലാവുകയുള്ളൂ. അത് തിരിച്ച് ഭക്തര് നൽകുന്നു. അത് കലർപ്പറ്റ സേവനത്താൽ നേട്ടമുണ്ടായതുപോലെ ഭഗവാൻ അവണ്ണം സ്വയം കരുതുന്നു. സരളവും നിരുപാധികവുമായ സേവനത്തിൽ ഭഗവാന് സ്വഭക്തരോട് കൃതജ്ഞത തോന്നുകയും ഭക്തർ സ്വഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് പോലും അവർക്ക് തിരിച്ച് സേവനം അനുഷ്ഠിക്കുന്ന മൂലം അനുഭാവപൂർവം പ്രതികരിക്കുവാൻ ഭഗവാൻ യത്നിക്കുകയും ചെയ്യുന്നു. ഭക്തരുടെ മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി. പരമപുരുഷനായി അല്ലെ പരമാത്മാവായി നമ്മുടെ മനസ്സിലിരിക്കുന്ന ഭഗവാന്റെ ഭാഗം അത് മനസ്സിലാക്കി ഭഗവാൻ തിരിച്ച് അത് അനുഭാവപൂർവ്വം പ്രതികരിക്കുവാൻ ഭഗവാൻ യത്നിക്കുകയും ചെയ്യുന്നു. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതീന്ദ്രിയ ഭഗവത് സേവനം തന്നെ സ്വയം അതീന്ദ്രിയ ലാഭമാകുന്നു. ആകയാൽ ഭക്തൻ ഭഗവാനിൽ നിന്നും യാതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. സർവം ഖലിതം ബ്രഹ്മ, സർവം ഖല്യുതം ബ്രഹ്മ എന്ന വേദവാക്യത്തിന്റെ സാക്ഷ്യത്തിൽ നിന്നും സർവസന്നിധം ബ്രഹ്മ എന്ന വേദവാക്യ സർവസന്നിഹിതമായ ഭൗതിക ആകാശം പോലെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവിടുത്തെ സർവവ്യാപകമായ തേജോ കിരണങ്ങൾ മൂലം ഭഗവാൻ എല്ലാറ്റിൻ്റെയും അകവും പുറവും സർവവ്യാപിയായി വർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഭഗവാൻ സർവജ്ഞനുമാണ്. ഭഗവാന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ ജീവസത്തകളിൽ നിന്നും വ്യക്തിരിക്തമായ തൻ്റെതായ ചില സവിശേഷ ലക്ഷണങ്ങൾ ഭഗവാനുണ്ട്. ഭഗവാന് മറ്റെല്ലാ ജീവസത്തകളിൽ നിന്നും വ്യത്യാസമായ തൻ്റെതായ ചില സവിശേഷ ലക്ഷണങ്ങൾ ഭഗവാനുണ്ട്. അത്രയും ആരെ കൊണ്ടും വർണ്ണിക്കാൻ സാധിക്കാത്തത്ര സൗന്ദര്യമാണ് ഭഗവാന്റേത്. അതിനെല്ലാം ഉപരിയായി തൻ്റെ പരമ മനോഹര സൃഷ്ടിയായ രാധാറാണിയുടെ പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ ചില സവിശേഷ സൗന്ദര്യ ഗുണങ്ങൾ ഭഗവാനുണ്ട്. ഏറ്റവും രാധാദേവി എന്ന് വെച്ചാൽ കാമദേവനെ പോലും വലുതാലെ. അപ്പൊ അതിനെ പോലും ആ രാധാറാണിയുടെ പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ ചില സവിശേഷ സൗന്ദര്യ ഗുണങ്ങൾ ഭഗവാനുണ്ട്. ആകയാലാണ് അദ്ദേഹം കാമദേവനെ പോലും മോഹിക്കുന്നവൻ അഥവാ മദന മോഹനൻ. മോഹിനിയാണ് ദേവി. മദന മോഹനൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, മദന മോഹന മോഹിനി രാധ. ശ്രീ ജീവ ഗോസ്വാമി ഭഗവാന്റെ മറ്റ് അതീന്ദ്രിയ ഗുണങ്ങളെ സൂക്ഷ്മ വിശകലനം നടത്തി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷൻ, പരബ്രഹ്മം എന്ന് സ്ഥിരീകരിക്കുന്നു. അചിന്ത്യമായ ശക്തികളുള്ള സർവശക്തനായ ഭഗവാൻ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും പരമ അധിപനാകുന്നു. എല്ലാ യോഗശക്തികളുടെയും പരമ അധിപനാകുന്നു. യോഗേശ്വരനാകിയാൽ ഭഗവാന്റെ ശാശ്വത ആത്മീയമായതാണ്. നിത്യതയുടെയും ജ്ഞാനത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരുമിച്ചുള്ള ഒരു വാക്കാണ് സത്ത് ചിത്ത് ആനന്ദം. സച്ചിദാനന്ദ
സമന്വയമാണ്. അഭക്തർ ഭഗവാന്റെ ജ്ഞാനമയമായ ശാശ്വത രൂപം വരെ എത്തിച്ചേരുന്നതിൽ സംതൃപ്തരാകയാൽ ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ രൂപത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. സംതൃപ്ത അവർക്ക് അവിടുത്തെ ജ്ഞാനത്തിന്റെ ചലനാത്മകമായ അഥവാ സജീവമായ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. എല്ലാ മഹാത്മാക്കളും ഭഗവാനുമായി ജ്ഞാനത്തിൽ സമാനരാകുവാൻ കാക്ഷിക്കുന്നു. മഹാത്മാക്കളൊക്കെ ഭഗവാന്റെ അത്ര ജ്ഞാനത്തിലൊപ്പം എത്താനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റ് ജ്ഞാനങ്ങളൊക്കെയും എക്കാലത്തും അപര്യാപ്തവും രൂപാന്തരപ്പെടുന്നതും അളക്കാവുന്നതുമാകുന്നു. പക്ഷെ ഭഗവാന്റെ ജ്ഞാനം അളക്കുന്നതിനും അപ്പുറത്താണ്. അതേസമയം ഭഗവത് ജ്ഞാനം എന്നെന്നും സ്ഥിരമാണ്, അളക്കാനാവാത്തതുമാകുന്നുവെന്ന് ഇത് അർത്ഥമാക്കുന്നു. ബാക്കിയുള്ളവരുടെ ഏതു ഗുണങ്ങളും അളക്കാൻ സാധിക്കും, ജ്ഞാനമായാലും അളക്കാൻ സാധിക്കും. പക്ഷെ ഭഗവാന്റെ ജ്ഞാനം അളക്കാവുന്നതിലും അപ്പുറത്താണ്. ദ്വാരക നിവാസികൾ എന്നും ഭഗവാനെ ദർശിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ദർശിക്കാനുള്ള അവരുടെ വ്യഗ്രത എന്നെന്നും വർദ്ധമായിക്കൊണ്ടേയിരിക്കുന്നു. നമ്മള് പോയിട്ട് ആ രൂപം, ഭഗവാന്റെ ബിംബം, ആ ഭഗവാന്റെ ദർശനം ഒരു പ്രാവശ്യം ഒന്ന് കണ്ടാലും എത്ര കണ്ടാലും പിന്നെയും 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 കാണണമെന്ന് തന്നെ ഉണ്ടായുള്ളൂ. കണ്ട് മതിയാവില്ല അല്ലെ? ആ വിഗ്രഹ രൂപം പോലെ. അപ്പൊ ശരിക്കും കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീണ്ടും ദർശിക്കാനുള്ള അവരുടെ വ്യഗ്രത എന്നെന്നും വർദ്ധമാനമായിക്കൊണ്ടേയിരുന്നു എന്ന് ശ്രീ സൂത ഗോസ്വാമി ഭാഗവതത്തിൽ ഉറപ്പിക്കുന്നു. ജീവസത്തകൾക്ക് ഭഗവത് ഗുണങ്ങളെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന നിലയിൽ വിലമതിക്കാവുന്നതാണ്. എന്നാൽ അത്തരം തുല്യതയുടെ സ്ഥാനത്തേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. ഒരിക്കലും ഭഗവാന്റെ തുല്യരാവാൻ ഒരിക്കലും കഴിയില്ല. കാരണസാഗരത്തിൽ യോഗനിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയാണ് മഹത്തത്വം. ആ മഹത്തത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഈ ഭൗതിക ലോകം. മഹത്തത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഭൗതിക ലോകം. എങ്കിലും ഈ സമ്പൂർണ്ണ സൃഷ്ടിയും യഥാർത്ഥ അവതരണമായി കാണപ്പെടുന്നു. ഇത് ശരിക്കും അതിൻ്റെ ഒരു ഛായ മാത്രമാണ്. പക്ഷെ നമുക്ക് തോന്നും അത് സമ്പൂർണ്ണ സൃഷ്ടിയായി അറിയപ്പെടുന്നു. ഭഗവാന്റെ സ്വപ്നാവസ്ഥയും യഥാർത്ഥ ആവിഷ്കാരങ്ങളാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ആകയാൽ സർവ്വതും തൻ്റെ അതീന്ദ്രിയ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഭഗവാന് കഴിയും. ആയതിനാൽ എപ്പോഴൊക്കെ എവിടെയൊക്കെ ഭഗവാൻ ആവിർഭവിക്കുന്നുവോ അപ്പോഴെല്ലാം അവിടുന്ന് തൻ്റെ പൂർണ്ണതയിൽ ആവിർഭവിക്കുന്നു. പൂർണ്ണം പൂർണ്ണമിത പൂർണ്ണസ്യ പൂർണ്ണമാദായ എന്ന് പറഞ്ഞ പോലെ എത്രയൊക്കെ ആവിർഭാവങ്ങൾ ഉണ്ടാവുമ്പോഴും അത് പൂർണ്ണതയിൽ തന്നെയാണ് ആവിർഭവിക്കുന്നത്. ഭഗവാൻ മുകളിൽ പ്രസ്താവിച്ചതൊക്കെ ആകയാൽ ഭഗവാന് മാത്രമേ സൃഷ്ടിയെ പരിപാലിക്കാൻ കഴിയൂ. അപ്രകാരം പ്രവർത്തിക്കുന്നത് വഴി തന്നാൽ വധിക്കപ്പെടുന്ന ശത്രുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം പ്രദാനം ചെയ്യുന്നു. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുന്നവർക്ക് മോക്ഷം നൽകുന്നു. അപ്പൊ ചിലവരെ ഭഗവാൻ വധിക്കില്ല. എന്താണ്? അവര് മോക്ഷത്തിന് പോലും അർഹരല്ല. അതുകൊണ്ട് ഭഗവാൻ അവരെ വെറുതെ മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കും. അപ്രകാരം പ്രവർത്തിക്കുന്നത് തന്നാൽ വധിക്കപ്പെടുന്ന ശത്രുക്കൾക്ക് പോലും ഭഗവാൻ മോക്ഷം പ്രദാനം ചെയ്യുന്നു. ഏറ്റവും ഉത്കൃഷ്ടരായ മുക്താത്മാക്കൾക്ക് പോലും ആകർഷകനാണ് ഭഗവാൻ. ആകയാൽ ദേവന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ബ്രഹ്മ മഹേശ്വരന്മാർക്ക് പോലും ആരാധനാണ് അവിടുന്ന്. ബ്രഹ്മാവ് പോലും ഭഗവാനെ സ്തുതിക്കുന്നു. സ്വന്തം പുരുഷ അവതാരത്തിൽ പോലും സൃഷ്ടി ശക്തിയുടെ അധിപനാണ് അവിടുന്ന്. ഭഗവത്ഗീത 9:10 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ സർഗാത്മക ഭൗതിക ശക്തി ഭഗവാന്റെ ആജ്ഞാനുസരണമാണ് പ്രവർത്തിക്കുന്നത്. ഭൗതിക ശക്തിയെ നിയന്താവ് ഭഗവാനാണ്. മാത്രമല്ല അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഭൗതിക ശക്തിയെ നിയന്ത്രിക്കാനായി എല്ലാ പ്രപഞ്ചങ്ങളിലെയും അസംഖ്യ അവതാരങ്ങളുടെയും മൂല കാരണവും ഭഗവാനാകുന്നു. മറ്റവതാരങ്ങൾക്കും പുറമെ ഒരു പ്രപഞ്ചത്തിൽ മാത്രം 5 ലക്ഷത്തിൽ പരം മന്വന്തര അവതാരങ്ങളുണ്ട്. 5 ലക്ഷത്തിൽ പരം ഒരു പ്രപഞ്ചത്തിൽ മാത്രം.
അങ്ങനെയാകുമ്പോൾ സർവ പ്രപഞ്ചങ്ങളിലുമുള്ള ഭഗവത് അവതാരങ്ങളുടെ സംഖ്യയെ ഒന്ന് സങ്കല്പിച്ചു നോക്കാം. എങ്കിലും മഹത് തത്വത്തിനപ്പുറമുള്ള ആത്മീയ ലോകത്തിൽ അവതാരങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല. ആത്മീയ ലോകം വന്നു കഴിഞ്ഞാല് അവതാരങ്ങളുടെ ആവശ്യമില്ല. ഭൗതിക പ്രപഞ്ചത്തിലേക്കാണ് അവതാരമായി വരുന്നത്. അതുപോലെ അവതാരിയാണ് ആത്മീയ ലോകത്തില്. ആ അവതാരി അതുപോലെ വന്ന് ഇറങ്ങിയതാണ് കൃഷ്ണാവതാരം. അവതാരി തന്നെ നേരിട്ട് ഇറങ്ങി വന്നതാണ് കൃഷ്ണാവതാരം. അപ്പൊ ആത്മീയ ലോകത്തിൽ അവതാരങ്ങളുടെ പ്രശ്നം ഉദിക്കുന്നില്ല. എന്നാൽ വിഭിന്ന വൈകുണ്ഠങ്ങളിൽ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളുണ്ട്. മഹത്തത്വത്തിലെ അസംഖ്യം പ്രപഞ്ചങ്ങൾക്കുള്ളിലുള്ള ലോകങ്ങളെക്കാൾ കുറഞ്ഞ പക്ഷം 3 മടങ്ങ് അധികം ലോകങ്ങൾ ആത്മീയ ആകാശത്തിലുണ്ട്. ഇത് 1/3 മാത്രമാണ് ഇവിടുത്തെ വലിപ്പം. അതിന് 3 മടങ്ങ് അധികം ലോകങ്ങൾ ആത്മീയ ആകാശത്തിലുണ്ട്. അവിടെ ഭഗവാന്റെ എല്ലാ നാരായണ രൂപങ്ങളും അവിടുത്തെ വാസുദേവ രൂപത്തിന്റെ വിസ്തരണങ്ങളാണ്. എല്ലാം 4 ചതുർഭുജ രൂപങ്ങളാണ് വാസുദേവ രൂപം. ആകയാൽ ഭഗവാൻ ഒരേ സമയം വാസുദേവനും നാരായണനും കൃഷ്ണനുമാകുന്നു. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്നിങ്ങനെ ഭഗവാൻ ഒരുമിച്ചാകുന്നു. ആകയാൽ ആർക്കും എത്ര തന്നെ ശ്രേഷ്ഠനായാലും ഭഗവാന്റെ ഗുണങ്ങളെ ഗണിക്കാൻ സാധ്യമല്ല. ശ്രീല പ്രഭുപാദിക്ക് ജയ്. നോക്കിയ ഈ ഒരു പർപ്പട്ടില് എന്തോരം കാര്യങ്ങള് ശ്രീല പ്രഭുപാദര് വിവരിച്ചു തന്നു. ശ്ലോകം 31. ആത്മാനം ചാനുശോചാമി ഭവന്തം ചാമരോത്തമം ദേവാൻ പിതॄൻ ഋഷീൻ സാധൂൻ സർവാൻ വർണ്ണാൻ സദാ സർവാൻ. ആത്മാനം എന്നെ കുറിച്ച് അനുശോചാമി വിലപിക്കുന്നു ഭവന്തം താങ്കളെ കുറിച്ച് അമര ഉത്തമം ദേവന്മാരിൽ ശ്രേഷ്ഠൻ. അമര ഉത്തമം ദേവന്മാരിൽ ശ്രേഷ്ഠൻ. ദേവാൻ കുറിച്ച്. പിതൃൻ പ്രവാസികളെ കുറിച്ച്. ഋഷീൻ ഋഷിമാരെ കുറിച്ച്. സാധൂൻ സർവാൻ എല്ലാവരും. വർണ്ണാൻ ആശ്രമാൻ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. അല്ലയോ ദേവശ്രേഷ്ഠ, ഞാൻ എന്നെക്കുറിച്ചും അങ്ങയെക്കുറിച്ചും പിന്നെ ദേവന്മാരെ കുറിച്ചും ഋഷിമാരെ കുറിച്ചും പിതൃലോകവാസികളെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ചും മാനവ സമൂഹത്തിലെ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതിക്ക് വിധേയരായ എല്ലാവരെ കുറിച്ചും ചിന്തിക്കുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭു. ജയ് ശ്രീലപ്രഭു. മാനവ ജീവിതത്തിന്റെ പരിപൂർണത സാധ്യമാകുന്നതിന് മനുഷ്യരും ദേവന്മാരും ഋഷികളും പിതൃലോക നിവാസികളും ഭഗവത് ഭക്തരും ശാസ്ത്രീയമായ വർണ്ണാശ്രമ ജീവിത വ്യവസ്ഥിതികളും തമ്മിലുള്ള സഹകരണം ആവശ്യമുണ്ട്. മനുഷ്യ ജീവിതവും മൃഗജീവിതവും തമ്മിലുള്ള ശാസ്ത്രീയമായ വർണ്ണാശ്രമ പദ്ധതിയിൽ തുടങ്ങുന്നു. ഈ പദ്ധതി ഋഷിമാരുടെ അനുഭവജ്ഞാനത്താൽ വഴികാട്ടപ്പെട്ട് ദേവന്മാരുമായി ബന്ധപ്പെട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ ക്രമേണ ഉയർന്ന് പരമനിരപേക്ഷ സത്യവും പരമപുരുഷനുമായ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന പരമകാഷ്ഠയിലേക്ക് എത്തിച്ചേരുന്നു. നമ്മൾക്ക് മുമ്പേ ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്. ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നു. അതാണ് പുനഃസ്ഥാപിക്കുന്നു. അപ്പൊ മുന്നേ ഉള്ളത് രണ്ടാമത് ഉണ്ടാക്കുന്നു, പുനഃസ്ഥാപിക്കുന്നു, പരമകാഷ്ഠയിലേക്ക് എത്തിച്ചേരുന്നു. മൃഗാവബോധത്തെ മനുഷ്യാവബോധമായും മനുഷ്യാവബോധത്തെ ഈശ്വരീയമായ അവബോധമായും നിഷ്കർഷമായി വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ട വർണ്ണാശ്രമധർമ്മം ബുദ്ധിശൂന്യതയുടെ ആധിക്യത്താൽ തകർക്കപ്പെടുമ്പോൾ സമാധാനപരവും പുരോഗമനോന്മുഖവുമായ ജീവിതത്തിന്റെ സമ്പൂർണ്ണ പദ്ധതിയും തൽക്ഷണം അസ്വസ്ഥമാകുന്നു. ഓരോ വർണ്ണാശ്രമ വ്യവസ്ഥകളുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നൊക്കെ പറയണ പോലെ. അതുപോലെ
അത് ഒന്നും ശരിക്കും ആളുകള് ശരിയായി പാലിക്കാതിരിക്കുമ്പോൾ അവരെന്താവും? മൃഗതുല്യരാവും അല്ലെ? ആദ്യാക്രമണം കലിയുഗത്തിൽ വിഷസർപ്പത്തിന്റെ ആദ്യാക്രമണം ഈശ്വര നിർമ്മിതമായ വർണ്ണാശ്രമ ധർമ്മത്തിനെതിരെയാകുന്നു. അപ്രകാരം ഉചിതമായി ബ്രാഹ്മണന്റെ യോഗ്യത നേടിയ വ്യക്തിയെ ശൂദ്രൻ എന്ന് വിളിക്കുകയും യോഗ്യത മൂലം ശൂദ്രനായ വ്യക്തിയെ ബ്രാഹ്മണനായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ ജന്മ അവകാശം എന്ന തെറ്റായ അടിസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ വർണ്ണാശ്രമ വ്യവസ്ഥ ഉണ്ടാക്കിയത്. പക്ഷെ ആളുകൾ എന്ത് ചെയ്യും? അത് വെറും ബ്രാഹ്മണൻ എന്നുള്ളത് ശൂദ്രനായ വ്യക്തിയെ ബ്രാഹ്മണനായി അംഗീകരിക്കുന്നു. ആ സ്വഭാവം നോക്കി അവര് എല്ലാ വ്യക്തിയും മാനിക്കുന്നത്. ഇവയെല്ലാം തന്നെ ജന്മാവകാശം എന്ന തെറ്റായ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ശൂദ്രന്റെ സ്വഭാവം കാണിക്കുന്ന ആള് ബ്രാഹ്മണ കുലത്തിൽ പിറന്നതുകൊണ്ട് ബ്രാഹ്മണനാകില്ല. അത് ശൂദ്ര സ്വഭാവത്തിലുള്ള ആളുകളാകുള്ളൂ. ജന്മാവകാശത്തിൽ മാത്രം ബ്രാഹ്മണനാവുക എന്നത് നിശ്ചയമായും ആധികാരികമല്ല. അത് ഉപാധികളിൽ ഒന്നിന്റെ പൂർത്തീകരണമാകാം. എന്നാൽ ഒരു ബ്രാഹ്മണന്റെ യഥാർത്ഥ യോഗ്യത എന്താണ്? മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനവും സഹനം, ലാളിത്യം, ശുചിത്വം, ജ്ഞാനം, സത്യസന്ധത, ഭക്തി, വേദജ്ഞാനത്തിൽ വിശ്വാസം എന്നീ ഗുണങ്ങൾ വളർത്തിയെടുക്കുകയുമായിരുന്നു. അങ്ങനെ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടത് ബ്രാഹ്മണനാണ്. ജനകീയനും സംസ്കാര സമ്പന്നനായ കവിയുമായ രാമചരിതമാനസത്തിന്റെ രചയിതാവ് പോലും അനുകൂലിക്കുന്നു. ആ കലിയുഗത്തിന്റെ പ്രഭാവ നിമിത്തമാണ് സംഭവിക്കുന്നത്. ആകയാൽ പശുവായി ചിത്രീകരിച്ചിരിക്കുന്ന ഭൂമി ദേവി വ്യസനകരമായ അവസ്ഥയിൽ വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് പശുവിന്റെ രൂപത്തിൽ ചിത്രീകരിച്ചിരുന്ന ഭൂമി ദേവിയുടെ വിലപിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. 32-33. ബ്രഹ്മാദയോ ബഹുദിതം യദപാംഗമോക്ഷ കാമാസ്തപസമചരൻ ഭഗവത് പ്രപന്ന സാശ്രീ സവാസ്. ഹരീഷ. ബ്രഹ്മാദയോ ബഹുദിതം യദപാംഗമോക്ഷ കാമാസ്തപസമചരൻ ഭഗവത് പ്രപന്ന സാശ്രീ സമസ്വ വാസം വാസമരവിന്ദവനം വിഹായ യത്പാദ സൗഭഗമലം ഭജതേനുരക്ത തസ്യാഹമബ്ജ കുലിശാങ്കുശകേതുകേദൈ ശ്രീമത്പതേർഭഗവത സമലംകൃതാംഗി ത്രിനത്യരോജ ഉപലഭ്യ തഥോ വിഭൂതിം ലോകോൻസമാം വ്യസൃജദുസ്മയതീം തദന്തേ. ബ്രഹ്മ ആദയ ബ്രഹ്മാദിദേവന്മാർ ബഹുതിഥം അനേക ദിവസങ്ങളായി ഐശ്വര്യദേവതയായ ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയുടെ അപാംഗമോക്ഷ കടാക്ഷം കാമാഹ തപ സമചരൻ അന്വേഷിച്ചു ഭഗവത് പ്രപന്ന പ്രാപിക്കുന്നു. സ ശ്രീ ലക്ഷ്മി ദേവി സ്വവാസം അരവിന്ദവനം വിഹായ യത് പാദ സൗഭഗം ആനന്ദപൂർണമായ അലംഭാവം കൂടാതെ ഭജതേ ആരാധിക്കുന്നു. അനുരക്ത തസ്യ അവിടത്തെ ഞാൻ അബ്ജ കുലിശ അങ്കുശ ആനത്തോട്ടി കേതു കേദൈ ശ്രീമദ്
സർവ ഐശ്വര്യങ്ങളുടെ ദേഹി പാദങ്ങളുടെ അടിഭാഗം പാദങ്ങളുടെ അടിഭാഗം ഭഗവത പരമശിവപുരുഷന്റെ അലങ്കൃത അങ്കി പ്രകാരം ശരീരം അലങ്കരിക്കപ്പെട്ട ത്രീൻ മൂന്ന് അങ്കി ഉല്ലംഘിക്കുന്നു അരോചെ മനോഹരമായി അലങ്കരിക്കപ്പെട്ട ഉപലഭ്യ ആർജിച്ച ശേഷം പിന്നെ വിഭൂതിൻ യോഗാൻ അവിടുന്ന് മാം എന്നെ സ്മയതീൻ അഭിമാനിക്കുമ്പോൾ അത് അന്തേ വിവർത്തന ഭാവാർത്ഥം ശല്യപ്രഭുവാദ് ജയ ശല്യപ്രഭുവാദ് ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാക്ഷിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരായത്, ഐശ്വര്യ ദേവതയായ ആ ലക്ഷ്മി ദേവി അരവിന്ദവനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി ഭഗവാന്റെ പാതാരവിന്ദ മുദ്രകളായ കൊടിക്കൂറ, അശനി, ആനത്തൊട്ടി, താമരപ്പൂ എന്നിവയുടെ അടയാളങ്ങളാൽ അലങ്കൃതയാകിയാൽ ത്രിലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാൻ തക്കവിധം വിശിഷ്ട ശക്തികളാൽ ഞാൻ സമ്മാനിതയായിരുന്നു. എന്നാൽ അവസാനം ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്ന അനുഭൂതി എനിക്കുണ്ടായപ്പോൾ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ച് പോയി. അപ്പൊ നമുക്ക് ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാക്ഷിക്കുന്നത്? ശ്രീകൃഷ്ണ കേൾക്കണില്ലേ? ആരുടെ കടാക്ഷത്തിന് വേണ്ടിയാണോ ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാർ കാക്ഷിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ അവർ അനേകം ദിവസങ്ങൾ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതരായത്, ഐശ്വര്യദേവതയായ ആ ലക്ഷ്മി ദേവി അരവിന്ദവനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപേക്ഷിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി. ലക്ഷ്മി ദേവി അരവിന്ദവനത്തിലെ സ്വന്തം വാസസ്ഥലം ഉപയോഗിച്ച് ഭഗവാന്റെ പാതാരവിന്ദ സേവനത്തിൽ സ്വയം നിരതയായി. ഭഗവാന്റെ പാതാരവിന്ദ മുദ്രകളായ കൊടിക്കൂറ, അശനി, താമരപ്പൂ എല്ലാം ഭഗവാന്റെ പാദ മുദ്രകളാണ്. എന്നിവയുടെ അടയാളങ്ങളാൽ അലങ്കൃതമാകിയാൽ ത്രിലോകങ്ങളിലെയും 3 ലോകങ്ങളിലെയും സൗഭാഗ്യത്തെ അതിജീവിക്കാൻ തക്കവണ്ണം വിശിഷ്ടശക്തികളാൽ ഞാൻ സമ്മാനിത. ഭൂമി ദേവിയിലാണ് ആ പാദമുദ്രകൾ ഇരിക്കുന്നത്. എന്നാൽ അവസാനം ഞാൻ വളരെയധികം ഭാഗ്യവതിയാണെന്ന് അനുഭൂതി എനിക്കുണ്ടായപ്പോൾ ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചു പോയി. അപ്പൊ ഭൂമിദേവി അത്യധികം ഭാഗ്യവതിയാണെന്ന് തീർച്ചപ്പെടുത്തിയിരുന്നു. ആ സമയത്താണ് ഭഗവാൻ ഉപേക്ഷിച്ചു പോയത്. ഭാവാർത്ഥം: ലോകത്തിന്റെ മനോഹാരിതയും സമ്പത്തും വർദ്ധിക്കുന്നത് മനുഷ്യനിർമ്മിത പദ്ധതികളാലല്ല, ഭഗവത് അനുഗ്രഹത്താലാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ലോകത്ത് മനോഹരമായിരിക്കുന്നതും സമ്പത്ത് സമൃദ്ധമാകുന്നതും ഐശ്വര്യം വർദ്ധിക്കുന്നതുമെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂലോകത്തിൽ സന്നിഹിതനായിരുന്നപ്പോൾ അവിടുത്തെ പാതാരവിന്ദങ്ങളിലെ സവിശേഷ മുദ്രകൾ ഭൂമിയിൽ പതിഞ്ഞിരുന്നു. അതാണ് വൃന്ദാവനത്തിൽ ചെല്ലുമ്പോഴേക്കും ആളുകള് ആ മണ്ണിൽ കിടന്ന് ഉരുളുന്നു. ഭഗവാൻ ചവിട്ടി നടന്നിരുന്ന മണ്ണിൽ കിടന്നവര് ഉരുളാണ് ചെയ്യണത്. ഈ ഭൂലോകത്തിൽ സന്നിഹിതനായിരുന്നപ്പോൾ അവിടുത്തെ പാതാരവിന്ദങ്ങളിലെ സവിശേഷ മുദ്രകൾ ഭൂമിയിൽ പതിഞ്ഞിരുന്നു. ഈ സവിശേഷ അനുഗ്രഹത്താൽ മുഴുവൻ ലോകവും തികച്ചും പരിപൂർണമായി തീർന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന നദികളും സാഗരങ്ങളും വനങ്ങളും കുന്നുകളും ഖനികളും എല്ലാം അവരുടേതായ കർത്തവ്യങ്ങൾ പൂർണ്ണമായും നിർവഹിച്ചിരുന്നു. ആ സമയത്ത്
എല്ലാം അവരുടേതായ കർത്തവ്യങ്ങൾ നിർവഹിച്ചിരുന്നു. ആകയാൽ ഭൂലോകത്തിലെ വിഭവങ്ങൾ പ്രപഞ്ചത്തിലെ ത്രിലോകങ്ങളിലുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളിലെയും വിഭവങ്ങളെയും അധികരിച്ചു. ആകയാൽ ജീവിതത്തിന്റെ എല്ലാ ആവശ്യകതകളും സമൃദ്ധമായി ലഭിച്ച സന്തോഷത്തോടെ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ അനുഗ്രഹീതരായിരിക്കുവാൻ ഭൂലോകത്തിൽ ഭഗവാന്റെ കൃപ സദാ നിലനിൽക്കുവാൻ ഒരുവൻ അപേക്ഷിക്കണം. നമ്മളെപ്പോഴും അത് നിലനിന്ന് പോരാൻ ഭഗവാനോട് അപേക്ഷിക്കണം. പരമപുരുഷനായ ഭഗവാൻ തന്റെ ദൗത്യ പൂർത്തീകരണത്തിന് ശേഷം ഈ ഭൂമി ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോയ ശേഷം അവിടെ നിന്ന് ഈ ഭൂലോകത്തിൽ തന്നെ തടഞ്ഞു നിർത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചേക്കാം. അതിന്റെ ഉത്തരം എന്തെന്നാൽ ഭഗവാനെ തടഞ്ഞു നിർത്തേണ്ട ആവശ്യം കേൾക്കുന്നില്ലല്ലോ. കേൾക്കാനില്ല മാതാജി. പോയാ നെറ്റ് പോയാ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പറയുന്നുണ്ടെന്ന് തോന്നുന്നു, കേൾക്കുന്നില്ല. മാതാജി പറഞ്ഞോണ്ടിരിക്കുക, നമ്മളൊന്നും കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് നാമം ചെല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ രാമ. മാതാജി ലൈനിൽ നിന്ന് പോയി. വസന്ത മാതാജി ഒന്ന് മെസ്സേജ് ഇടും മാതാജിക്ക്. മെസ്സേജ് ഇല്ല, ലൈനിൽ നിന്ന് പോയി. ആന്നോ? നെറ്റ് പോയതാ. നെറ്റില്ലെങ്കിൽ മെസ്സേജ് ഇട്ടാലും കിട്ടൂലല്ലോ. കേറട്ടെ മാതാജി. ലൈവ് ഓഫ് ചെയ്യാം. പട്ടെ കേറി വന്ന്. 2 മിനിറ്റേ ഉള്ളൂ. അല്ല ലൈവ് ഓഫ് ചെയ്യണ്ടേ? രാമ രാമ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. TV ഓൺ ആണോ? മാതാജി കൃഷ്ണ കൃഷ്ണ ഹരേ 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 മ്യൂട്ടാക്ക്. ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. നമ്മളതിനെ ഇട്ടു പോയോ മാതാജി? പോയതാ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. 8:20 മാതാജി, നമുക്ക് ഇറങ്ങാം. ലൈവ് ഓഫ് ചെയ്തില്ലല്ലോ. വസന്ത മാതാജി ഓപ്പൺ പറ്റില്ലേ? എനിക്കറിയില്ലല്ലോ എങ്ങനെയാണെന്ന്. ഓ അതെയാ, അറിയാമോ? അറിയാമെങ്കിൽ പറഞ്ഞതാ. എനിക്കും അറിയില്ല മാതാജി. ഇത് ചെയ്തിട്ടില്ല, എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ലീവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോവില്ലേ മാതാജി? ലൈവ് അത് പോവില്ലേ? പൊയ്ക്കോളും. നമുക്ക് ലീവ് ചെയ്യാം എന്നാ. അതാണ് നമ്മളെല്ലാവരും ലീവ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം.